واحد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد. بسم الله الرحمن الرحيم. قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنعل به اللقد وتنفرز به القرب وتقضى به اللفائز وتنال بالرغائب وحسن الخواتم ويستوصي الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم وسلم ثلاث بما قرأناه هذه هدية واصلة ورحمة نازلة وبركة شاملة إنا إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم ثم إلى أرواح أبائه وإخوانه من الأنبياء والمرسلين ثم إلى حضرات أصحاب البدريين والأهديين والخندقين والهنينين وسائر الصحابة والقرابة كلهم أجمعين ثم إلى حضرة روي خطب الأخطاب وغوث الأعظم محي الدين عبد القادر الجيلاني قدس الله سره العزيز ثم إلى حضرة روي سلطان العارفين الشيخ أحمد الكبير الرفاعي قدس الله سره العزيز ثم إلى حضرة روي سلطان الهند خجا معين الدين تستي لجميري قدس الله سره العزيز ثم إلى حضرة روح قطب الزمان السيد محمد الشريف المدني قدس الله سره العزيز ثم إلى حضرة روح رئيس الزاهدين محمد أبو بكر المنبوري قدس الله سره العزيز ثم إلى حضرة روح جدي وقرة عيني السيد محمد حيدر وسبعطنغو يتم الله قدس الله سره العزيز ثم إلى حضرة روح أبي وسيدي السيد فضل حيدر وسبوكو يتم الله قدس الله سره العزيز ثم إلى حضرة روحي تهج العلماء السيد عبد الرحمن البخاري قدس الله سره العزيز ثم إلى حضرات جميع أولياء الله تعالى من مشارق الأبلاء مغاربها ثم إلى حضرات جميع مشايخنا في الطرائق كلهم أجمعين. اللهم ارحم يا ربي غربتهم وآنس وحشتهم وآمن روحتهم ونفر معلتهم وارفع درجتهم يا رب العالمين. اللهم اجمع بيننا وبينهم في جناتك جنات النعيم مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. اللهم بحقهم وبجاههم يسر حسيرنا وسهل أمورنا وقضي حاجاتنا واشف امراضنا يا شافي الامراض. اللهم افتح لنا ابواب الخير وابواب البركه وابواب السلامه وابواب العافيه في الدين والدنيا والاخره انك على كل شيء قدير. اللهم بارك لنا في كل امورنا بركه طامه كما باركت على عبادك الصالحين. رحمن يا ربي പാവികളായ ദോഷികളായ ഞങ്ങളുടെ തെറ്റുകളെല്ലാം പുറത്തു തരണേ അല്ലാ. ഞങ്ങൾ അറിഞ്ഞു ചെയ്തും അറിയാതെ ചെയ്തതും രഹസ്യമായതും പരസ്യമായതും വലുതും ചെറുതുമായ മുഴുവൻ തെറ്റുകളും നീ പുറത്തു തരണം റഹ്മാനെ. ഈ നിമിഷം വരെ ഞങ്ങൾ ചെയ്തു പോയ മുഴുവൻ തെറ്റുകളും നീ പുറത്തു തരണേ അല്ലാ. ഈ പരിശുദ്ധ മജ്ലിസിന്റെ കാരണമായിട്ടെങ്കിലും നീ പുറത്തു തരണം റഹ്മാനെ. പാവികളും ദോഷികളുമായ ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ. നീ തള്ളിക്കളയരുത് റഹ്മാനെ. ഈ പരിശുദ്ധ മജ്ലിസിനെ തന്നെ പൊരുത്തപ്പെട്ട മജ്ലിസാക്കണേ അല്ലാ. ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളെയും ഇതുമായി സഹായിച്ച സഹകരിച്ച മുഴുവൻ ആളുകളെയും നിന്റെ പൊരുത്തത്തിലാക്കണം റഹ്മാനെ. നീ ഏറ്റെടുക്കണം റഹ്മാനെ. ഈ മഹത്തായ മജ്ലിസിൽ
ഞങ്ങൾ ചൊല്ല ദിക്റുകൾ സ്വലാത്തുകൾ സ്വലാമുകൾ നീ സ്വീകരിക്കണേ ഓ പരിശുദ്ധ റൂഹാ ഷരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനോട്ടം ഈ മജ്ലിസിലേക്ക് നൽകണം റഹ്മാനെ. അവിടുത്തെ തിരുനോട്ടം ഈ നാട്ടിലേക്ക് നൽകണം റഹ്മാനെ. അവിടുത്തെ തിരുനോട്ടം ഞങ്ങളുടെ സംഘടനകളിലേക്ക് നൽകണേ ഓ. ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്ക് നൽകണേ ഓ. ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് നൽകണം റഹ്മാനെ. ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് നൽകണം റഹ്മാനെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹവും അംഗീകാരവും ലഭിക്കുന്ന സജ്ജനങ്ങളിൽ പെടുത്തണം റഹ്മാനെ. അവിടുത്തേക്ക് ധാരാളമായി സ്വലാത്ത് ചൊല്ലുവാനുള്ള തൗഫീക്ക് നൽകണേ ഓ. പരിശുദ്ധമായ ഹജ്ജും ഉംറയും സിയാറത്തും ആഗ്രഹിക്കുന്നവർക്ക് റാഹത്തോടെ തൗഫീക്ക് നൽകണം റഹ്മാനെ. ഈ മജ്ലിസിനെ സഹായിച്ചവരെ നീ സഹായിക്കണേ ഓ. ഈ മജ്ലിസിനെ സ്നേഹിച്ചവരെ നീ സ്നേഹിക്കണം റഹ്മാനെ. വിശിഷ്യായുടെയുള്ള SSF-ന്റെയും അതുപോലെ SVS-ന്റെയും പ്രവർത്തകന്മാരിൽ നിന്നും സ്വാലിഹായമലായി നീ ഇതിനെ സ്വീകരിക്കണേ ഓ. നാടിനും സമൂഹത്തിനും രാജ്യത്തിനും പാവപ്പെട്ടവർക്ക് വേണ്ടിയും വിശിഷ്യ പരിശുദ്ധമായ ദീനിന് വേണ്ടിയും ഉപകാരപ്രദമായ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുവാൻ ആ പ്രവർത്തകന്മാർക്ക് നീ തൗഫീക്ക് നൽകണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഈ മഹത്തായ മജ്ലിസിലേക്ക് നൽകിയ മുഴുവൻ സംഭാവനകളെയും ജാരിയായ സദഖയായി നീ സ്വീകരിക്കണേ ഓ. വിശിഷ്യായുടെ നേരത്തെ പഴങ്ങൾ ലേലം വിളിച്ചപ്പോൾ പരിശുദ്ധമായ ദിക്റിനെ സ്നേഹിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് ഈ മഹത്തായ മജ്ലിസിന്റെ അനുഗ്രഹം ആഗ്രഹിച്ചുകൊണ്ട് രോഗങ്ങൾക്ക് ശിഫ ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ നിന്നും നല്ല സംഖ്യകൾ നൽകിക്കൊണ്ട് അതെല്ലാം വാങ്ങിയിരിക്കുന്നു റഹ്മാനെ. ആ വാതിലേലും വിളിക്കുമ്പോൾ അതിൽ പങ്കെടുത്തവർക്കും ആ സാധനങ്ങൾ വാങ്ങിച്ചെടുത്തവർക്കും നീ ബർക്കത്ത് നൽകണം റഹ്മാനെ. ആ സാധനങ്ങളെ കൊണ്ട് നിവർ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലോ. സദുദ്ദേശങ്ങൾക്ക് നീ പൂർത്തീകരണം നൽകണം റഹ്മാനെ. പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകണേ അല്ലോ. ഈ മഹത്തായ മജ്ലിസിൽ പലരും ദുആ കൊണ്ട് പറഞ്ഞവരുണ്ട്, പല സങ്കടങ്ങളും അറിയിച്ചവരുണ്ട്, എത്രയോ സഹായങ്ങൾ സംഭാവനകൾ നൽകിയവരുണ്ട്. വിശിഷ്യ, നമ്മുടെ ഗൾഫുകളിലും വിദേശങ്ങളിലുമുള്ള എത്രയോ പ്രവർത്തകന്മാർ നല്ല സംഖ്യകളിൽ ഇങ്ങോട്ട് അയച്ചിട്ടുണ്ട്. റഹ്മാനായ റബ്ബേ, എല്ലാം നീ സ്വീകരിക്കണേ അല്ലോ. ജാരിയായ സദഖയായി നീ സ്വീകരിക്കണം റഹ്മാനെ. ഇരു ലോകത്തും അതിന് തക്കതായ പ്രതിഫലം കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലോ. റഹ്മാനായ റബ്ബേ, നിന്റെ ദാക്കിരിയങ്ങളിലും ശാക്കിരിയങ്ങളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലോ. എപ്പോഴും നിന്നെ സ്മരിക്കുന്ന സജ്ജനങ്ങളിൽ പെടുത്തണം റഹ്മാനെ. എപ്പോഴും നിന്നെ ഓർമ്മിക്കുന്നൊരു നല്ല ഹൃദയം ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. വേണ്ടാത്ത വികാരങ്ങൾ, വേണ്ടാത്ത വിചാരങ്ങളെ തുടർ ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ ശുദ്ധീകരിച്ചു തരണം റഹ്മാനെ. ഞങ്ങളുടെ വികാരങ്ങളും വിചാരങ്ങളും പ്രവർത്തനങ്ങളെല്ലാം പരിപൂർണമായും നിന്റെ പൊരുത്തത്തിലാക്കി തരണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, എന്തൊരു രോഗവുമായി ഈ മജ്ലിസിലേക്ക് കടന്നു വന്നവരുണ്ടോ, പരിപൂർണ ശിഫയോടെ നീ തിരിച്ചയക്കണം റഹ്മാനെ. എന്തെല്ലാം സദുദ്ദേശവുമായി കടന്നു വന്നവരുണ്ടോ, ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ചു കൊടുക്കണം റഹ്മാനെ. ഈ പരിശുദ്ധമായ ജലാലിയ റാത്തീബ് ചൊല്ലിയതിൻ്റെ കാരണമായി ഞങ്ങളുടെ ഹൃദയങ്ങൾ നീ വിശാലമാക്കി തരണേ അല്ലോ. ഈമാനിന് ശക്തി നൽകണം റഹ്മാനെ. ഈമാനിന് പരിപൂർണത നൽകണം റഹ്മാനെ. ഹിദായത്തിന്റെ വെളിച്ചം നൽകണേ അല്ലോ. ആഖിബത്ത് നന്നാക്കി തരണം റഹ്മാനെ. രോഗങ്ങൾ ശിഫയാക്കി തരണേ അല്ലോ. സദുദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു തരണം റഹ്മാനെ. വിഷമങ്ങൾ നീക്കി തരണേ അല്ലോ. പ്രതിസന്ധികൾ പരിഹരിച്ചു നൽകണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, എത്രയോ ആളുകൾ പല രോഗങ്ങളുമായി ദുആ കൊണ്ട് പറഞ്ഞവരുണ്ട്, മാരകമായ ഹൃദ്രോഗവും എയ്ഡ്സും ക്യാൻസറും കിഡ്നിയുടെ അസുഖവും പ്രമേഹത്തിന്റെ അസുഖവും തുടങ്ങി പല ജാതി രോഗങ്ങൾ ജനങ്ങൾ വെറുത്തു പോകുന്ന രോഗങ്ങൾ പോലും ബാധിച്ച രോഗികളുണ്ട്. ഓ, രോഗങ്ങൾ നൽകുന്നവൻ നീയാണ്, ശിഫയാക്കേണ്ടവനും നീയാണ് റബ്ബേ. ഈ ലോകത്ത് വെച്ച് ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകളുടെ കാരണമായി
ഞങ്ങൾ പ്രവർത്തിച്ച അക്രമങ്ങൾ തെമ്മാടിത്തരങ്ങളുടെ കാരണമായി നിന്നോട് ഞങ്ങൾ കാണിച്ചു പോയ നന്ദികേടിന്റെ കാരണമായി ഈ ലോകത്ത് വെച്ച് മാരകമായ രോഗങ്ങളെ കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കരുത്, പ്രകൃതി ദുരന്തങ്ങളെ കൊണ്ട് ഞങ്ങളെ ശിക്ഷിക്കരുത്. റഹ്മാനെ, സുനാമികളും കൊടുങ്കാറ്റുകളും ഭൂമികുലുക്കങ്ങളും തീപിടുത്തങ്ങളും വെള്ളപ്പൊക്കങ്ങളും യുദ്ധങ്ങളും അക്രമങ്ങളും സംഘർഷങ്ങളും കൊലപാതകങ്ങളും ഫിത്നകളും ദുരന്തങ്ങളും ലോകത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. റഹ്മാനായ റബ്ബേ, സകല ഫിത്നകളെ തൊട്ടും ദുരന്തങ്ങളെ തൊട്ടും ലോകജനങ്ങളെ മുഴുവനും നീ കാത്തു രക്ഷിക്കണം. റഹ്മാനെ, വിശിഷ്യ പാവപ്പെട്ട മുസ്ലിം രാഷ്ട്രങ്ങളിലൊക്കെയും സംഘർഷങ്ങളാണ്. റഹ്മാനായ റബ്ബേ, രാജ്യങ്ങളിലൊക്കെയും സമാധാനത്തിന്റെ അന്തരീക്ഷം നീ നിലനിർത്തി കൊടുക്കണം. റഹ്മാനെ, പാവങ്ങളായ നമ്മുടെ സഹോദരങ്ങളെ സഹോദരികളെ പിഞ്ചുകുട്ടികളെ പോലും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിന്റെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണം. റഹ്മാനെ, പരിപൂർണമായി പരാജയപ്പെടുത്തണേ അല്ലാ. ഇസ്ലാമിന്റെ ഇസ്സത്ത് നിലനിർത്തി തരണം. റഹ്മാനെ, പരിപൂർണതയോടെ നിലനിർത്തി തരണം. റഹ്മാനെ, ഞങ്ങളുടെ നാടുകളിലൊക്കെയും സമാധാനത്തിന്റെ സൗഹാർദ്ദത്തിന്റെ അന്തരീക്ഷം നിലനിർത്തി തരണം. റഹ്മാനെ, അക്രമങ്ങളും സംഘർഷങ്ങളും ഇല്ലാത്ത നാടാക്കി മാറ്റി തരണേ അല്ലാ. പരിശുദ്ധമായ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ഇതുവരെയും തുടർന്നു വരുന്ന മഹനീയമായ പാരമ്പര്യവും പരിശുദ്ധ ദീനിന്റെ ചൈതന്യവും ഖിയാമത്ത് നാൾ വരെ ഞങ്ങളുടെ നാടുകളിലൊക്കെയും നിലനിർത്തി തരണേ അല്ലാ. ഈമാൻ ശക്തിപ്പെടുത്തി തരണം റഹ്മാനെ. പരിശുദ്ധമായ സത്യവിശ്വാസത്തിന് കളങ്കമുണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന സകല പ്രസ്ഥാനങ്ങളുടെ ശരണത്തൊട്ടും നീ കാത്തു രക്ഷിക്കണം. റഹ്മാനെ, പരിശുദ്ധമായ സുന്നത്തുൽ ജമാഅത്തിന്റെ വിശ്വാസ ആശയാദർശങ്ങളിൽ ഞങ്ങളെയൊക്കെയും നിലനിർത്തി തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ജീവിക്കുന്ന കാലം വരെയും ഞങ്ങളുടെ അവയവങ്ങൾക്ക് പരിപൂർണമായ ആരോഗ്യം നൽകണം. റഹ്മാനെ, ഞങ്ങളുടെ കൈകാലുകൾ ശക്തിയില്ലാതെ തളർന്നു പോകുന്നൊരവസ്ഥയിലാക്കരുത്. റഹ്മാനെ, ഞങ്ങളുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നശിപ്പിച്ച് കളയരുത്. റഹ്മാനെ, നിലനിർത്തി തരണേ അല്ലാ. നിനക്ക് ഇബാദത്ത് ചെയ്യുമ്പോൾ ആരോഗ്യം നിലനിർത്തി തരണം. റഹ്മാനെ, ആശുപത്രികളിൽ കിടന്ന് നരകിക്കുന്ന രോഗികളുണ്ട്, വീടുകളിൽ കിടന്ന് നരകിക്കുന്ന രോഗികളുണ്ട്, മാരകമായ ക്യാൻസറിന്റെ വേദന സഹിക്കാൻ പറ്റാതെ നിലവിളിക്കുന്ന രോഗികളുണ്ട്. അല്ലാ, ഈ നിമിഷം കൊണ്ട് നീ ശിഫയിലേക്ക് തിരിച്ചു കൊടുക്കണം. റഹ്മാനെ, ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാര് സഹീദന്മാര് ഭാര്യ സന്താനങ്ങൾ ഞങ്ങളുടെ സുഹൃത്തുക്കളും ഞങ്ങളുടെ ബന്ധുക്കൾ ഞങ്ങളെ സഹായിച്ചവര് ജലാലിയ റത്തീബിന്റെ മജ്‌ലിസിൽ നിന്ന് ദിക്ര ചൊല്ലിയവര് പള്ളികൾക്ക് സ്ഥാപനങ്ങൾക്ക് സഹായിച്ചവര് എല്ലാവരെയും മാരകമായ രോഗങ്ങളെ തൊട്ടും ദുരന്തങ്ങളെ തൊട്ടും നീ കാത്തു രക്ഷിക്കണം. റഹ്മാനെ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാര് സയ്യിദന്മാര് ഭാര്യ സന്താനങ്ങൾ സുഹൃത്തുക്കൾ ഞങ്ങളെ സഹായിച്ചവര് പരിശുദ്ധ ദിക്റിന്റെ മജ്‌ലിസിൽ വന്ന് ദിക്റുകൾ ചൊല്ലിയവര് പലരും മരണപ്പെട്ടു പോയിരിക്കുന്നു. റഹ്മാനായ റബ്ബി, അവരുടെ എല്ലാം കബറിടങ്ങളും നീ സ്വർഗീയമാക്കി കൊടുക്കണേ. ഓ, തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്തു കൊടുക്കണം. റഹ്മാനെ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കണം. റഹ്മാനെ, റഹ്മാനായ റബ്ബേ, ഇവിടെ ദുആ കൊണ്ട് വസീത് ചെയ്ത മുഴുവൻ ആളുകളുടെയും ശാരീരികവും മാനസികവും പൈശാചികവുമായ മുഴുവൻ രോഗങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നീ നീക്കി കൊടുക്കണേ. ഓ, കടങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാം നീ സലാമത്തിലാക്കി തരണം. റഹ്മാനെ, കച്ചവടങ്ങളിലും ജോലികളിലും ഏർപ്പാടുകളിലും നീ ബർക്കത്ത് നൽകണം. റഹ്മാനെ, പരിശുദ്ധമായ ദീനിനു വേണ്ടി സഹായിക്കുവാനുള്ള സന്മനസ്സും അതിനുള്ള സാമ്പത്തിക കഴിവും നൽകി അനുഗ്രഹിക്കണം. റഹ്മാനെ, റഹ്മാനായ റബ്ബേ, മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ. അല്ലാ, ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ പെടുത്തണം. റഹ്മാനെ, ഇരുലോകത്തും ഞങ്ങൾക്ക് ഗുണം ലഭിക്കുന്ന നല്ല മക്കളാക്കി തരണം. റഹ്മാനെ, അവരെ അക്രമികളിലും തെമ്മാടികളിലും പെടുത്തരുത്. റഹ്മാനെ, സ്വാലിഹീങ്ങളിൽ പെടുത്തണേ. അല്ലാ, മതപരമായും ഭൗതികമായും രണ്ട് വിജ്ഞാനങ്ങളിൽ നിന്നും അവരെ നീ ഉന്നതിയിലാക്കണം. റഹ്മാനെ, റഹ്മാനായ റബ്ബേ, ഈ മജ്‌ലിസിൽ ഈ വേദിയിൽ എത്രയോ ഉസ്താദുമാരുണ്ട്, മുതഅല്ലിമീങ്ങളുണ്ട്, മുഅല്ലിമീങ്ങളുണ്ട്, മറ്റുള്ള ഉസ്താദുമാരൊക്കെയുമുണ്ട്.
أستاذ مارك اللهم فرشد عند خدمة الله نيدور غاية سمع في يتن الغني الله ولوغن غلقين شفياكي كركن رحماني صدوديش غلق بورتي غريش ودكن رحماني متعلمين غلقنا في علمنا بردانم جيني الله وخربي آية بندن ماراكن رحماني പരിശുദ്ധ മായ ദീനിനോട് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന സയ്യിദന്മാർക്കും ഉസ്താദുമാർക്കും ദീർഘായുസ്സും ആഫിയത്തും നൽകാൻ അനുഗ്രഹിക്കണം റഹ്മാനെ. ഇനിയും ദീർഘകാലം നമുക്ക് നേതൃത്വം നൽകുവാനുള്ള ശക്തിയും ധൈര്യവും ഊർജവും നൽകി നീ അവരെ അനുഗ്രഹിക്കണേ അല്ലാ റഹ്മാനായ റബ്ബേ. എത്രയോ കുടുംബങ്ങളിൽ പെൺകുട്ടികൾ കണ്ണീരോടെ ജീവിക്കുകയാണ്. യോജിച്ച ഭർത്താക്കന്മാരെ കിട്ടാത്തതിന്റെ പേരിൽ, സാമ്പത്തിക കഴിവില്ലാത്തതിന്റെ പേരിൽ വിവാഹം ഒരു സ്വപ്നമായി അവശേഷിക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ട് റഹ്മാനെ. പരിശുദ്ധ മജ്ലിസിന്റെ ഹക്ക് കൊണ്ടെങ്കിലും ആ പെൺകുട്ടികൾക്ക് എത്രയും പെട്ടെന്ന് ഖൈറായ ഭർത്താക്കന്മാരെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ആ പെൺകുട്ടികൾക്കും മാതാപിതാക്കൾക്കും നീ സമ്പൂർണ്ണ നൽകണം റഹ്മാനെ. അതുപോലെ എത്രയോ യുവാക്കൾ ദുആ കൊണ്ട് പറഞ്ഞവരുണ്ട്. വിസക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, കച്ചവടം ആഗ്രഹിക്കുന്നവർ, ജോലി അന്വേഷിക്കുന്നവർ, ആ യുവാക്കൾക്കൊക്കെയും നല്ല ഖൈറായ ഒരു ജീവിത വഴി നീ കാണിച്ചു കൊടുക്കണം റഹ്മാനെ. ജീവിതം ഇസ്സത്തിലാക്കി കൊടുക്കണേ അല്ലാ. ഈ മഹത്തായ മജ്ലിസിന് വേണ്ടി എത്രയോ ദിവസങ്ങളായി കഠിനാധ്വാനം ചെയ്യുന്നു ഈ നാട്ടിലുള്ള നല്ലവരായ യുവാക്കൾ, രക്ഷിതാക്കൾ, അതുപോലെ ഇതിനുവേണ്ടി സഹകരിച്ച സഹോദരിമാർ എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും നൽകണം റഹ്മാനെ. സയ്യിദന്മാർക്കും ഉസ്താദുമാർക്കും മുതഅല്ലിമീങ്ങൾക്കുമൊക്കെ ഭക്ഷണം നൽകുന്ന നല്ലവരായ ഉമ്മബെങ്ങന്മാർ, സഹോദരിമാർ ഇതിന്റെ ചുറ്റുഭാഗങ്ങളിലും ജലാലി അറാത്തീവിന്റെ മജ്ലിസിൽ ഒന്ന് ദിക്ര ചൊല്ലിയ ഉമ്മബെങ്ങന്മാരും റഹ്മാനായ റബ്ബേ ആ സഹോദരിമാരുടെ രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. സദുദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ചു കൊടുക്കണം റഹ്മാനെ. ഭാര്യ ഭർത്താക്കന്മാരെ സ്നേഹത്തിലാക്കണം റഹ്മാനെ. മാതാപിതാക്കളെയും മക്കളെയും സ്നേഹത്തിലാക്കണേ അല്ലാ. ജ്യേഷ്ഠാനുജന്മാരെ സ്നേഹത്തിലാക്കണം റഹ്മാനെ. വീട്ടിലും കുടുംബത്തിലും നാട്ടിലുമെല്ലാം സ്നേഹവും സമാധാനവും സന്തോഷവും സാഹോദര്യവും ഐക്യവും നിലനിർത്തി തരണേ അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങളിലെല്ലാം ആത്മീയമായ ചൈതന്യം നിലനിർത്തി തരണം റഹ്മാനെ. പരിശുദ്ധ ദീനിന്റെ അന്തരീക്ഷം നിലനിർത്തി തരണം റഹ്മാനെ. ഞങ്ങളുടെ പള്ളി ദർസുകളൊക്കെയും ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, എത്രയോ ആളുകൾ പല നിലക്കുള്ള സങ്കടങ്ങളുമായി ഇവിടെ വന്നവരുണ്ട്, ദുആ കൊണ്ട് പ്രത്യേകം പറഞ്ഞവരുണ്ട്. എല്ലാം നീ ഖൈറിലാക്കി തരണം റഹ്മാനെ. എത്രയോ സഹോദരങ്ങൾ പല നിലക്കുള്ള കടങ്ങളിൽ പെട്ടവരുണ്ട്, കടങ്ങളെ തൊട്ടും നീ സലാമത്തിലാക്കി തരണേ അല്ലാ. വീടുകളില്ലാതെ വിഷമിക്കുന്ന സഹോദരങ്ങൾ നല്ല വീടുകൾ കൊണ്ടു നീ അനുഗ്രഹിക്കണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ ശഫാഅത്തിൽ ഞങ്ങളെല്ലാം നീ ഒരുമിച്ച് കൂട്ടി തരണേ അല്ലാ. അപകട മരണങ്ങൾ പെട്ടെന്നുള്ള മരണങ്ങളൊക്കെയും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള മരണങ്ങളെ തൊട്ടും ദുരന്തങ്ങളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ കാത്തു രക്ഷിക്കണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, മരിക്കുന്ന അവസരത്തിൽ പരിപൂർണമായി ഈമാനോടുകൂടി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ട് മരിക്കുന്ന സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. അവസാനമായി സ്വർഗീയ ലോകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ സജ്ജനങ്ങളുടെ കൂടെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസ് ജന്നാത്തുൽ നഈമിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ. ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ മരണവും നിന്റെ പൊരുത്തത്തിലാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ മരണവും നീ ഏറ്റെടുക്കണം റഹ്മാനെ. ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ മരണവും പരിപൂർണമായും നിന്റെ പൊരുത്തത്തിലാക്കി തരണേ അല്ലാ. റബ്ബനാ ദലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബന സ്രിഫ് അന്നാ ദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ إنها ساءت مستقرا ومقاما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين. لا أريد أن أقول لك لا أريد أن أقول لك.
بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم കയ്യിലുള്ള നല്ലൊരു സംഖ്യ ബഹുമാനപ്പെട്ടവരുടെ കയ്യിൽ കൊടുക്കുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു